ഹായ്, വെൽക്കം ടു സൺഡേ ട്രിപ്പ്. നമ്മുടെ വീഡിയോ എന്താ വെച്ചാൽ നമ്മൾ ഒരു റോഡിനെ കുറിച്ചാണ് നമ്മുടെ വീഡിയോ. പണ്ട് കാലത്തൊക്കെ നമ്മൾ റോഡ് എങ്ങനെ പണിതിരുന്നു, ഇപ്പം നമ്മൾ മറ്റേ റോഡ് റോളർ ഒക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ റോഡൊക്കെ നിരപ്പാക്കിയിരുന്നത്. പണ്ട് കാലത്ത് നമ്മൾ എന്തുപയോഗിച്ചിട്ടാണ് റോഡ് നിരപ്പാക്കിയിരുന്നതിന്, റോഡ് നിർമ്മിച്ചിരുന്നതിനെ കുറിച്ചിട്ടുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഇതെന്ന് വെച്ചാൽ അന്ന് ഉപയോഗിച്ചിരുന്ന ആ ഒരു റോഡ് റോളർ നമ്മൾ ഇന്നൊരു സ്ഥലത്ത് നമ്മളല്ല അവിടുത്തെ ആൾക്കാരത് വളരെ ഭംഗിയായിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ചില റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്. നമ്മൾ കുറ്റിപ്പുറം ടു തിരൂർ പോകുന്ന റോഡിലെ നമ്മളെ എന്താ പറയുക, മണിക്കിണർ, ആ നിലപാടുതറ തുടങ്ങിയ മറ്റേ മാമാക സ്മാരകങ്ങളുടെ അടുത്തായിട്ടാണ് ഈ സാധനം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സൺഡേ ട്രിപ്പ് വീഡിയോയിലേക്ക് പോകാം. നല്ല സ്മൂത്ത് ഉണ്ട്. ഇങ്ങനെയുള്ള റോഡ് പണി അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത ആഴ്ച മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.